വെൽക്കം ടു 3 അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലനായിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ സ്മാർട്ട് മൊബൈൽ ഉണ്ട്. അതിൻ്റെ സൗണ്ട് നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് നമുക്ക് തന്നെ എങ്ങനെ റെഡിയാക്കാനുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രണ്ട്സ് നേരെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ആദ്യം തന്നെ എടുക്കേണ്ടത് ഒരു മൊബൈൽ, അത് അരിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കിടത്തി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കിടത്തി കൊടുക്കുക. അതായത് നമ്മുടെ വെള്ളം കയറിയ ഭാഗങ്ങളൊക്കെ അത് വലിച്ചെടുക്കും. അതിനാണ് നന്നായിട്ട് ഉള്ളോട്ടാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു നോക്കണം. അപ്പോൾ ഫ്രണ്ട്സ് 5 മിനിറ്റ് ആയിക്കിന് നമുക്കിനി എടുത്തു നോക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളം, ഈ സൗണ്ട് ഭാഗത്തുള്ള എല്ലാ വെള്ളവും പോയിട്ടുണ്ട്. ഫ്രണ്ട്സ് നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിൽ കഞ്ഞിൻ്റെ അരിയോ അല്ലെങ്കിൽ ഓതമ്പോ എടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ ഈ മൊബൈൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കഞ്ഞിൻ്റെ അരിയാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഓതമ്പോ യൂസ് ചെയ്യാനായിട്ട് ഈ കഞ്ഞിൻ്റെ അരി അതിന് ശേഷം നമ്മൾ വെയിലത്ത് കൊണ്ടുപോയി വെക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ വാട്ടറും നമ്മൾ റീസൈക്കിളായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഫ്രണ്ട്സ് നമ്മുടെ മൊബൈലിൻ്റെ സൗണ്ട് എന്തായിരിക്കണമെന്ന് നമുക്ക് അറിയാൻ നോക്കണം. ഇതിൽ വെള്ളമെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് ഓണാക്കി കൊടുക്കാം. ഫ്രണ്ട്സ് പവർ ഓഫ് ആക്കിയതിന് ശേഷം നമ്മൾ ഓൺ ചെയ്യണം. അതിന് പവർ ഓഫ് ചെയ്തിട്ടേ നമ്മൾ ആക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമുക്ക് ഒരു മ്യൂസിക് വെച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ് സൗണ്ടിൻ്റെ ആ വേരിഫിക്കേഷൻ നമുക്ക് നന്നായിട്ട് തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. വെള്ളമായാൽ വളരെ ബ്ലറായിട്ടാണ് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ ഗായ്സ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നമുക്ക് തന്നെ നല്ലതായിരിക്കും. അതുപോലെ മൊബൈലും അതിൻ്റെ സൗണ്ടും എല്ലാം നാശമായാൽ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. അതായത് നമ്മൾ ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് അവർ വാങ്ങും. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരേക്കും ബൈ ബൈ.